ವರ್ಕಾಡಿ ಗ್ರಾಮ ಪಂಚಾಯತ್ ವ್ಯಾಪ್ತಿಯಲ್ಲಿರುವ 11ನೇ ವಾರ್ಡಿನ ಆನೆಕಲ್ಲು ಪ್ರದೇಶವನ್ನು ಮಣ್ಣು ಮಾಫಿಯಾ ತನ್ನ ಹಿಡಿತದಲ್ಲಿ ಇಟ್ಟುಕೊಂಡಿರುವುದಾಗಿ ಆರೋಪ ವ್ಯಾಪಕವಾಗಿದೆ. ಸ್ಥಳೀಯ ಸಂಸ್ಥೆಗಳು ಹಾಗೂ ಭೂವಿಜ್ಞಾನ ಇಲಾಖೆಯ ಅಧಿಕಾರಿಗಳ ಸಾಥ್ನೊಂದಿಗೆ ಈ ಅನಧಿಕೃತ ಮಣ್ಣು ಸಾಗಾಟ ವ್ಯಾಪಕವಾಗಿ ನಡೆಯುತ್ತಿರುವುದಾಗಿ ಆರೋಪ ಕೇಳಿಬಂದಿದೆ. ಕಟ್ಟಡ ನಿರ್ಮಾಣದ ಕಾರ್ಯದ ಹೆಸರಿನಲ್ಲಿ ನಕಲಿ ದಾಖಲೆಗಳನ್ನು ಅನುಮತಿಗಳನ್ನು ಪಡೆದು ಆಮೇಲೆ ಪ್ರಮಾಣಕ್ಕಿಂತ ಹೆಚ್ಚು ಮಣ್ಣು ತೆಗೆದು ಸಾಗಿಸಲಾಗುತ್ತಿರುವುದಾಗಿ ಪರಿಸರವಾಸಿಗಳು ಹೇಳುತ್ತಿದ್ದಾರೆ. ಬುಲ್ಡೋಸರ್ ಹಾಗೂ ಟಿಪ್ಪರ್ ಲಾರಿಗಳು ದಿನವೂ ಭಾರಿ ಪ್ರಮಾಣದ ಮಣ್ಣು ಸಾಗಿಸಲಾಗುತ್ತಿದೆ. ವರ್ಕಾಡಿ ಪಂಚಾಯತ್ ವ್ಯಾಪ್ತಿಯ ಮಲೆನಾಡು ಪ್ರದೇಶಗಳಲ್ಲಿ ಅಧಿಕಾರಿಗಳ ಮತ್ತು ರಾಜಕೀಯ ಧುರೀಣರ ಬೆಂಬಲದೊಂದಿಗೆ ಮಣ್ಣು ಮಾಫಿಯಾ ದೊಡ್ಡ ಪ್ರಮಾಣದಲ್ಲಿ ಈ ಕಾರ್ಯಾಚರಣೆಯನ್ನು ನಡೆಸುತ್ತಿರುವುದಾಗಿ ಆರೋಪವಾಗಿದೆ. ಕೆಲವೊಂದು ಸೆಂಟ್ಸ್ ಪ್ರದೇಶದಲ್ಲಿ ಕಟ್ಟಡ ನಿರ್ಮಿಸಲು ಮಣ್ಣು ತೆಗೆಯುವ ನೆಪದೊಂದಿಗೆ ಮಣ್ಣನ್ನು ದುರುಪಯೋಗಪಡಿಸಲಾಗುತ್ತಿದ್ದು, ಇತರ ಪ್ರದೇಶಗಳಿಂದ ಮಣ್ಣು ತೆಗೆದು ವ್ಯಾಪಕವಾಗಿ ಮಾರಾಟ ಮಾಡಲಾಗುತ್ತಿರುವುದಾಗಿಯೂ ಆರೋಪವಿದೆ. ಪಂಚಾಯತ್ ಅಧಿಕಾರಿಗಳು, ಸರ್ಕಾರಿ ಇಲಾಖೆಯ ಇತರ ಅಧಿಕಾರಿಗಳು ಹಾಗೂ ಪೊಲೀಸರು ಸಹಕಾರ ನೀಡುತ್ತಿರುವುದು ಮಾಫಿಯಾಗಳಿಗೆ ಒಂದು ವರದಾನವಾಗಿ ಪರಿಣಮಿಸಿದೆ. ಬೆಟ್ಟ ಪ್ರದೇಶಗಳಲ್ಲಿ ಕಟ್ಟಡ ನಿರ್ಮಾಣಕ್ಕೆ ಅನುಮತಿ ಪಡೆಯಲು ಪಂಚಾಯತಿಗೆ ಯೋಜನೆ ಸಲ್ಲಿಸಲಾಗುತ್ತದೆ. ಈ ಮೂಲಕ ಕಟ್ಟಡ ಅನುಮತಿ ಪಡೆಯಲಾಗುತ್ತದೆ. ಬಳಿಕ ಈ ಅನುಮತಿಯ ಆಧಾರದಲ್ಲಿ ಭೂವಿಜ್ಞಾನ ಇಲಾಖೆಯಿಂದ ಖನಿಜ ಸಂಚಾರ ಪಾಸುಗಳನ್ನು ಪಡೆದು ಎಕರೆಗಟ್ಟಲೆ ಭೂಮಿಯಿಂದ ಮಣ್ಣನ್ನು ಮತ್ತು ಕಲ್ಲನ್ನು ಅನಧಿಕೃತವಾಗಿ ತೆಗೆದು ಸಾಗಿಸಲಾಗುತ್ತದೆ. ವರ್ಕಾಡಿ ಪಂಚಾಯತ್ ವ್ಯಾಪ್ತಿಯ ಆನೆಕಲ್ಲು ಪ್ರದೇಶದಲ್ಲಿ ಈಗಾಗಲೇ ಮಣ್ಣು ಮಾಫಿಯಾ ವ್ಯಾಪಕ ಹಾನಿ ಉಂಟು ಮಾಡಿದ್ದು, ವ್ಯಾಪಕ ವಿಪತ್ತು ಸಂಭವಿಸಿದ ಬಳಿಕ ಸ್ಥಳೀಯರು ಭಯದ ನಡುವೆ ದಿನನಿತ್ಯ ಜೀವನ ನಡೆಸುತ್ತಿದ್ದಾರೆ. ಶತಾರು ಕುಟುಂಬಗಳಿಗೆ ಭೀತಿ ಉಂಟಾಗುತ್ತಿರುವ ಈ ಕೇಂದ್ರಗಳನ್ನು ತಕ್ಷಣವೇ ನಿಲ್ಲಿಸಬೇಕಾದ್ದು, ಮಣ್ಣು ಮಾಫಿಯಾ ವಿರುದ್ಧ ಸರ್ಕಾರ ಗಂಭೀರ ಕ್ರಮ ಕೈಗೊಳ್ಳಬೇಕೆಂದು, ಇಲ್ಲವಾದರೆ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಸಂಬಂಧಪಟ್ಟ ಕಚೇರಿಗಳ ಮುಂಭಾಗದಲ್ಲಿ ಪ್ರತಿಭಟನಾ ಧರಣಿ ನಡೆಸಲಿರುವುದಾಗಿಯೂ ಎಸ್ಡಿಪಿಐ ಪಕ್ಷದ ಮಂಜೇಶ್ವರ ಮಂಡಲ ಅಧ್ಯಕ್ಷ ಅಶ್ರಫ್ ಬಡಾಜೆ എച്ചരിക്കയ കരകണ്ടെ ബാരിസിದ್ದಾರೆ. ഒരു പ്രദേശം മൊത്തം മണ്ണെടുത്തിട്ട് ഇങ്ങനെ അനധികൃതമായി മണ്ണെടുക്കുന്നത് ഈ പ്രദേശം നോക്കിയാൽ നമുക്ക് മനസ്സിലാവാം. മൊത്തം മണ്ണ് മാഫിയകൾ ഇവിടുന്ന് മണ്ണെടുത്തിട്ടുണ്ട്. ഇതിന്റെ താഴെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ പ്രദേശത്ത്, ഈ കുന്നിന്റെ മുകളിന്റെ താഴെ ആയിരക്കണക്കിന് ആൾക്കാരുള്ള ഒരു പ്രദേശം കൂടിയാണ്. എന്നിട്ട് പോലും അനധികൃതമായി ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകുന്നുണ്ട്. ഇത് തീർച്ചയായും വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. കേരളത്തിൽ നാം ഇത്രയൊക്കെ അപകടങ്ങൾ ഉണ്ടായിട്ടും നാം പാഠം പഠിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണെങ്കിൽ ഇതിനെ കൃത്യമായി ഇതിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ അപകടം. ഇത്രയും ആൾക്കാരുള്ള, ഇത്രയും വീടുകളുള്ള ഒരു പ്രദേശം നമുക്കേയും കണ്ടതാണ്. ആയിരക്കണക്കിന് വയനാടിലെ ആൾക്കാരുടെ മരണം, എത്രയോ വീടുകൾ കുന്നിൻ മുകളിൽ നിന്ന് ഉരുൾപൊട്ടുണ്ടായി മണ്ണെടുത്തതിൻ്റെ ആ ഒരു അനുഭവം നമുക്കൊക്കെയും ഉള്ളതാണ്. അതുപോലെ തന്നെ ഒരു അപകടം ഈ നാടിൽ വരാതിരിക്കണമെങ്കിൽ കൃത്യമായി ഈ ഒരു അനധികൃതമായി എടുക്കുന്ന മണ്ണിനെ കൃത്യമായി നിർത്തേണ്ടതുണ്ട്. നിയമ നടപടികൾ കലക്ടർ അടക്കമുള്ള, തഹസിൽദാർ അടക്കമുള്ളവർക്ക് പരാതിപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും വരും ദിവസങ്ങളിൽ കലക്ടറൊക്കെ സന്ദർശിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കുന്നതുവരെ ഞങ്ങൾ ഇതിന്റെ പിന്നിൽ സമരത്തിലുണ്ടാവുമെന്നതിൽ ഒരു സംശയം വേണ്ട. ഇവിടെ മണ്ണെടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഇട്ടാച്ചാണ്. ഇത് എത്ര വലിയ ഒരു മണ്ണ് മാഫിയകളുടെ ഇവിടുത്തെ ഒരു അവസ്ഥ കണ്ടാൽ നമുക്ക് വളരെ വിഷമകരമാകുന്ന കാര്യമാണ്. ഒരു പ്രദേശം മൊത്തം മണ്ണ് ഇങ്ങനെ മാന്തിക്കൊണ്ടു പോവുകയാണ്. ഇതിന്റെ താഴെ ഇത്രയും വീടുകളുണ്ട്, ഇത്രയും പാവപ്പെട്ടവരിവിടെ ജീവിക്കുന്നുണ്ട് എന്ന ഒരു ബോധവുമില്ല. ഒന്നോ രണ്ടോ മുതലാളിമാർ അവർക്ക് അവരുടെ സാമ്പത്തിക ശേഷി ശക്തിപ്പെടുത്താൻ വേണ്ടി എത്രയോ പാവങ്ങളെയാണ് ഇവിടെ ബലി കൊടുക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ മണ്ണ് മാഫിയയെ ഇവിടെ നിന്ന് തുരുത്തുന്നത് വരെ ഞങ്ങൾ സമരമുഖത്തുണ്ടാവും. അതിന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് എല്ലാ രീതിയിലുള്ള പ്രതിഷേധവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികാരികൾ ശക്തമായ നടപടി എടുക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. അത് എടുത്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾ അത് തഹസിൽദാരുടെയും കലക്ടർ ഓഫീസിന്റെ മുമ്പിലും തീർച്ചയായും ഉണ്ടാകുമെന്നൊരു സംശയം വേണം.